ഹായ് എവരിബഡി, വെൽക്കം ടു ലെറ്റ്സ് ലേൺ വിത്ത് മീ. ഞാൻ സുജിത ശിവദാസ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഇൻ്റർ ഡിസിപ്ലിനറി നേച്ചർ ഓഫ് എഡ്യൂക്കേഷൻ എന്നതാണ്. അപ്പോൾ ആദ്യം ഈ ഒരു ടോപ്പിക്കിലേക്ക് കിടക്കുന്നതിന് മുൻപ് ആദ്യം എന്താണ് എഡ്യൂക്കേഷൻ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരുപാട് ഡെഫിനേഷൻസ് ഇന്ന് നിലവിലുണ്ട്. ഒരുപാട് പേര് ഒരുപാട് തരത്തിൽ അതിനെ എഡ്യൂക്കേഷനെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അരിസ്റ്റോട്ടിൽ പറഞ്ഞിട്ടുണ്ട് എഡ്യൂക്കേഷൻ ഈസ് ദ ക്രിയേഷൻ ഓഫ് സൗണ്ട് മൈൻഡ് ഇൻ എ സൗണ്ട് ബോഡി. അതുപോലെ സ്വാമി വിവേകാനന്ദ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിട്ടുള്ളത്? എഡ്യൂക്കേഷൻ ഈസ് ദ മാനിഫെസ്റ്റേഷൻ ഓഫ് ഡിവൈൻ പെർഫെക്ഷൻ ഓൾറെഡി എക്സിസ്റ്റഡ് ഇൻ മാൻ എന്നൊക്കെ ഓരോരുത്തരും ഇതേപോലെ അരിസ്റ്റോട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പ്ലാറ്റോ പറഞ്ഞിട്ടുണ്ട്, ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് എഡ്യൂക്കേഷനെ ഡിഫൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എഡ്യൂക്കേഷൻ എന്നുള്ള കോൺസെപ്റ്റിന് നമ്മൾ ബേസിക്കായിട്ട് പറയുകയാണെങ്കിൽ ഇറ്റ്സ് എ ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സ് അല്ലെങ്കിൽ അക്വിസിഷൻ ഓഫ് നോളേജ് എന്നൊക്കെ നമുക്ക് വളരെ ലളിതമായിട്ട് പറയാം. അതിനുശേഷം നമ്മളിനി ഇൻ്റർ ഡിസിപ്ലിനറി നേച്ചർ ഓഫ് എഡ്യൂക്കേഷനിലേക്ക് കടക്കുന്നതിന് മുൻപ് എന്താണ് ഡിസിപ്ലിൻ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഡിസിപ്ലിൻ്റെ നമ്മൾ പ്രോപ്പർ മീനിങ് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ടു പ്രാക്ടീസ് ഓഫ് ട്രെയിനിങ് പീപ്പിൾ ടു ഒബേ റൂൾസ് ആൻഡ് ബിഹേവ് വെൽ. ഡിസിപ്ലിൻ എന്ന വാക്കിൻ്റെ മീനിങ് നോക്കുമ്പോൾ ഒരു ഇൻഡിവിജ്വലിനെ സൊസൈറ്റിയിലേക്ക് ഇറക്കി വിടുന്ന സമയത്ത് അദ്ദേഹം ആ ഒരു സൊസൈറ്റിയിൽ ബിഹേവ് ചെയ്യുന്നത് എങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ്, അതുപോലെ തന്നെ അദ്ദേഹം ആ ഒരു സൊസൈറ്റിയിൽ എങ്ങനെ ജീവിക്കുന്നു, അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ എങ്ങനെയാണ് ഒബേ ചെയ്യേണ്ടത് എന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്ന ആ ഒരു പ്രാക്ടീസിനെയാണ് എന്ത് പറയുക, ഡിസിപ്ലിൻ എന്ന് പറയുക. അപ്പോൾ ഇൻ ദ കേസ് ഓഫ് അക്കാഡമിക് ഡിസിപ്ലിൻ, എന്താണ് അക്കാഡമിക് ഡിസിപ്ലിൻ എന്ന് നോക്കുകയാണെങ്കിൽ ഇറ്റ്സ് എ ബ്രാഞ്ച് ഓഫ് നോളേജ് ദാറ്റ് ഈസ് തോട്ട് ആൻഡ് റിസർച്ച്ഡ് അറ്റ് കോളേജ് ഓർ യൂണിവേഴ്സിറ്റി ലെവൽ. നമ്മൾ കോളേജിലോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിലോ പോയിട്ട് നമ്മൾ ഒരു നോളേജ് പഠിക്കുക അല്ലെങ്കിൽ അത് റിസർച്ച് ചെയ്യുന്നതിന് ആ ഒരു ശാഖയെയാണ് എന്ത് പറയുന്നത്, ഡിസിപ്ലിൻ, അക്കാഡമിക് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കണം എഡ്യൂക്കേഷൻ ഒരു ഡിസിപ്ലിൻ ആണോ എന്ന് നോക്കേണ്ടതുണ്ട് ആദ്യം. ഇൻ്റർ ഡിസിപ്ലിനറി എന്ന് കിടക്കുന്നതിന് മുൻപ് ഇത് ഡിസിപ്ലിൻ ആണോ, എഡ്യൂക്കേഷൻ ഒരു ഡിസിപ്ലിൻ ആണോ, എഡ്യൂക്കേഷൻ ആസ് എ ഡിസിപ്ലിൻ എന്ന് പറയുമ്പോൾ 3 സജഷൻസ് വരുന്നുണ്ട്. 3 സ്കൂൾ ഓഫ് തോട്ട്സ് അവരുടെ സജഷൻസ് പറയുന്നുണ്ട്. ഫസ്റ്റ് സജഷൻ ഇതാണ്: അതൊരു ഡിസിപ്ലിൻ ആക്കാൻ പറ്റില്ല, ഇറ്റ്സ് മിയർ എ ബ്രാഞ്ച് ഓഫ് സ്റ്റഡി. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? സയൻസ് ഒരു ഡിസിപ്ലിൻ അല്ല എന്ന് പറയുന്നു. സയൻസിലുള്ള ഉള്ളിലുള്ള ഒരുപാട് ഇന്നർ സബ്ജക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ സബ് ഡിവിഷൻസ് ആണ് നമ്മൾ ഡിസിപ്ലിൻ ആക്കി പറയുന്നത്. അപ്പോൾ സയൻസ് ഒരു ബ്രാഞ്ച് ഓഫ് സ്റ്റഡിയാണ്. അതുപോലെ തന്നെയാണ് എഡ്യൂക്കേഷൻ എന്നുള്ളത് ഒരു ബ്രാഞ്ച് ഓഫ് സ്റ്റഡിയാണ്. അതിനുള്ളിൽ വരുന്ന ടേംസ് അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വരുന്ന ശാഖകൾ, ബ്രാഞ്ചസ് മാത്രമാണ് നമ്മൾ ഡിസിപ്ലിനായി പറയുന്നുള്ളൂ എന്നാണ് ആദ്യത്തെ സജഷൻ. സെക്കൻഡ് സജഷൻ, അതിന് ഒരു ഇൻ്റർ ഡിസിപ്ലിനറി നേച്ചറാണുള്ളത്, അല്ലാതെ ഡിസിപ്ലിനറി നേച്ചർ അല്ല ഉള്ളത്. ഫോർ എക്സാമ്പിൾ, അതിന് വേറൊരു ഡിസിപ്ലിൻ്റെ കൂടെ കൂടുമ്പോൾ മാത്രമാണ് ഒരു ഡിസിപ്ലിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് വരുന്നത് എന്നാണ് പറയുന്നത്. സെക്കൻഡ് സ്കൂൾ ഓഫ് തോട്ട്സ്. ദെൻ തേർഡ് വൺ സജസ്റ്റ് ചെയ്യുന്നത് അതൊരു ഡിസിപ്ലിൻ ആണ് എന്നതാണ്. അപ്പോൾ ഒരു ഡിസിപ്ലിൻ ആകണമെങ്കിൽ അതിന് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. ഇനി നമുക്ക് എന്താണ് ഇൻ്റർ ഡിസിപ്ലിനാരിറ്റി നേച്ചർ എന്ന് നോക്കാം. എന്താണ് ഇൻ്റർ ഡിസിപ്ലിനാരിറ്റി? വിച്ച് ഈസ് ദ കോമ്പിനേഷൻ ഓഫ് 2 or more അക്കാഡമിക് ഡിസിപ്ലിൻസ് ഓർ സബ്ജക്ട് ടുഗദർ ടു ഫോം എ ന്യൂ വൺ. 2 അതിലധികമോ അക്കാഡമിക് ഡിസിപ്ലിൻസ് കൂടി ചേർന്നുകൊണ്ട് പുതിയൊരു ഡിസിപ്ലിൻ ഉണ്ടാകുന്നതിനെയാണ് എന്ത് പറയുക, ഇൻ്റർ ഡിസിപ്ലിനാരിറ്റി എന്ന് പറയാം. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇറ്റ് ക്രോസസ് ദ ട്രഡീഷണൽ ബൗണ്ടറീസ്. ട്രഡീഷണൽ ആയിട്ടുള്ള ബൗണ്ടറീസ്, ഒരു ഡിസിപ്ലിന് കുറച്ച് ബൗണ്ടറീസ് ഉണ്ടായിരിക്കും. ആ ബൗണ്ടറിയിൽ ഒതുങ്ങാതെ അതിൽ നിന്ന് കിട്ടാത്ത സൊല്യൂഷൻസ് മറ്റൊരു ഡിസിപ്ലിൻ്റെ ഡിപ്പെൻഡൻസിയിൽ കിട്ടുക, സൊല്യൂഷൻ കണ്ടെത്തുക, അതിനെയാണ് നമ്മൾ എന്ത് പറയുക, ഇൻ്റർ ഡിസിപ്ലിനാരിറ്റി എന്ന് പറയാം. അപ്പോൾ ഈ ഒരു ഇൻ്റർ ഡിസിപ്ലിനാരിറ്റി നേച്ചർ ഓഫ് എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോഴോ നമ്മൾ നമ്മുടെ ടോപ്പിക്കിലേക്ക് വരികയാണ്. എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ ഒരു ബ്രോഡ് ഏരിയ ഓഫ് സ്റ്റഡിയാണ്. അപ്പോൾ നമുക്ക് ഏതൊരു എഡ്യൂക്കേഷൻ എന്നുള്ള ആ ഒരു പ്രോസസ്സിനെ പല വ്യൂസിലും കാണേണ്ടി വരും. പല വ്യൂസിലും അവിടെ എന്ത് വരും, പല ക്വസ്റ്റ്യൻസും വരും, പല പ്രോബ്ലംസും വരും. ആ പ്രോബ്ലംസിനെയൊക്കെ സോൾവ് ചെയ്യണമെങ്കിൽ നമുക്ക് മറ്റ് ഡിസിപ്ലിൻസിൻ്റെ സഹായം തേടേണ്ടി വരും. അപ്പോൾ മറ്റ് ഡിസിപ്ലിൻസിൻ്റെ സഹായത്തോടു കൂടി മുന്നോട്ട് പോകുന്ന എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ എന്നുള്ള ഫീൽഡിനെയാണ് നമ്മൾ എന്ത് പറയുക, അവർ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിനെയാണ് ഇൻ്റർ ഡിസിപ്ലിനാരിറ്റി നേച്ചർ ഓഫ് എഡ്യൂക്കേഷൻ എന്ന് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്. ദെൻ ഫസ്റ്റ് വൺ, നമ്മൾ എഡ്യൂക്കേഷനെ ഫിലോസഫിയുമായി ബന്ധപ്പെടുത്തുകയാണ്. എഡ്യൂക്കേഷണൽ ഫിലോസഫി അല്ലെങ്കിൽ ഫിലോസഫിക്കൽ എഡ്യൂക്കേഷൻ, ഇങ്ങനെയൊക്കെ രണ്ടും തമ്മിൽ ബന്ധങ്ങളുണ്ട്. ഇൻ്റർ ഡിസിപ്ലിനറി സബ്ജക്ട്സ് ഉണ്ട്. അതിൽ നമുക്ക് എഡ്യൂക്കേഷനും ഫിലോസഫിയും തമ്മിൽ എന്താണ് ബന്ധം എന്നാണ് നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, എന്താണ് എഡ്യൂക്കേഷൻ? നമ്മൾ നേരത്തെ പറഞ്ഞു, ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സ്.
അപ്പോൾ അതിൽ ഒരുപാട് ഡെഫിനിഷൻ ഉണ്ട്, ഒരുപാട് എഡ്യൂക്കേഷനിസ്റ്റ് ഒരുപാട് ഡെഫിനിഷൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊന്നും കിടക്കുന്നില്ല, നമുക്കിനി ഫിലോസഫിയിലേക്ക് പോകാം. എഡ്യൂക്കേഷൻ എല്ലാവർക്കും അറിയാം എന്താണെന്ന്. ഇപ്പോൾ ഫിലോസഫി എന്താണെന്ന് പറയാം. ഫിലോസഫി, ഈ ഫിലോസഫി എന്നുള്ള വേർഡ് വന്നിട്ടുള്ളത് ഗ്രീക്ക് വേർഡ്സിൽ നിന്നാണ്. ഫിലോ ആൻഡ് സോഫിയോ. ഫിലോ വിച്ച് മീൻസ് ലവ്, സോഫിയോ വിച്ച് മീൻസ് വിസ്ഡം. അപ്പോൾ രണ്ടും കൂടെ കൂട്ടി വെച്ച് ഫിലോസഫി. എന്താ ഫിലോസഫി എന്ന് പറയുമ്പോൾ ദാറ്റ്സ് ലവ് ഫോർ വിസ്ഡം, ബുദ്ധിപരമായിട്ടുള്ള അറിവിനോടുള്ള സ്നേഹം എന്ന് വേണമെങ്കിൽ നമുക്ക് ഒരു ടെക്സ്റ്റുവൽ മീനിങ് പറയാം. എഡ്യൂക്കേഷൻ്റെ ഡെഫിനിഷൻ പറഞ്ഞതുപോലെ തന്നെ ഫിലോസഫിക്കും കുറച്ച് ഡെഫിനിഷൻസ് ഉണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള 2 ഡെഫിനിഷൻ പറയാം. ആൻ അൺയൂഷ്വലി സ്റ്റബോൺ അറ്റംപ്റ്റ് ടു തിങ്ക് ക്ലിയർലി. ഇത് പറഞ്ഞിട്ടുള്ളത് വില്യം ജെയിംസ് ആണ്. ഇതിൻ്റെ മീനിങ് വ്യക്തമായി ചിന്തിക്കാനുള്ള അസാധാരണമായ ഹാർഡ് വർക്ക്. നമ്മൾ വ്യക്തമായി ചിന്തിക്കാനുള്ള എന്ന് പറയുമ്പോൾ അവിടെ ഫാക്ച്വൽ ട്രൂത്തിനെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. എന്താണ് ഫാക്റ്റ് എന്ന് അന്വേഷിച്ചിട്ടുള്ള നമ്മുടെ അന്വേഷണം, അതിൽ ഒരുപാട് ഹാർഡ് വർക്ക് ആവശ്യമുണ്ടായിരിക്കും. അതിനെയാണ് എന്ത് പറയുന്നത്, ഫിലോസോഫി എന്ന് ആര് പറയുന്നത്, US ഫിലോസഫർ ആയിട്ടുള്ള വില്യം ജെയിംസ് പറയുന്നത്. വില്യം ജെയിംസ് എന്താ പറയുന്നത്, ആൻ അൺയൂഷ്വലി സ്റ്റബോൺ അറ്റംപ്റ്റ് ടു തിങ്ക് ക്ലിയർലി. ദെൻ നമ്മുടെ ഇന്ത്യൻ ഫിലോസഫർ ആയിട്ടുള്ള നമുക്ക് എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള S രാധാകൃഷ്ണൻ, അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഫിലോസഫി ഈസ് എ ലോജിക്കൽ ഇൻക്വയറി ഇൻ ടു ദ നാച്ചുറൽ റിയാലിറ്റി. നമുക്ക് വളരെ ഈസി ആയിട്ടുള്ളൊരു ഡെഫിനേഷനാണ്. ഫിലോസഫി ഈസ് എ ലോജിക്കൽ ഇൻക്വയറി ഇൻ ടു ദ നാച്ചുറൽ റിയാലിറ്റി. അപ്പോൾ ഇവിടെ എഡ്യൂക്കേഷണൽ ഫിലോസഫി എന്താണെന്ന് നോക്കാം. എഡ്യൂക്കേഷനും ഫിലോസഫിയും തമ്മിലുള്ള ബന്ധം. എഡ്യൂക്കേഷണൽ ഫിലോസഫി എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, എഡ്യൂക്കേഷണൽ ഫിലോസഫി എന്ന് പറയുമ്പോൾ ട്രൈസ് ടു ആൻസർ സം എഡ്യൂക്കേഷണൽ ക്വസ്റ്റ്യൻസ്. കുറച്ച് എഡ്യൂക്കേഷൻ ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഈ ഒരു ഫിലോസഫി എന്നുള്ള ഈ ഒരു ശാസ്ത്രശാഖ ഇൻ ദ സിറ്റുവേഷൻ ഓഫ് എഡ്യൂക്കേഷൻ്റെ സിറ്റുവേഷനിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ക്വസ്റ്റ്യൻസിനെ ആൻസർ ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്ത്, എഡ്യൂക്കേഷണൽ ഫിലോസഫിയിലൂടെ. അപ്പോൾ എന്തൊക്കെയായിരിക്കാം ക്വസ്റ്റ്യൻസ്? What is education? What is the purpose of education? What is the role of society in education? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എന്തിലുണ്ട്, ഫിലോസഫിയിലുണ്ട്. അപ്പോൾ അതിനെയാണ് നമ്മൾ എഡ്യൂക്കേഷണൽ ഫിലോസഫി എന്ന് പറയാം. എങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാ ഡിസിപ്ലിൻസും ഫിലോസഫിയായിട്ട് ബന്ധമുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ എഡ്യൂക്കേഷനും ഫിലോസഫിയായിട്ട് വളരെ ഇൻ്റർ റിലേറ്റഡ് ആണ് രണ്ടും. ഒന്നില്ലെങ്കിൽ മറ്റൊന്നില്ല എന്നുള്ള രീതിയിൽ അത്രത്തോളം ബന്ധപ്പെട്ടതാണ് ഫിലോസഫിയും അതുപോലെ തന്നെ എഡ്യൂക്കേഷനും. ഫിലോസോഫിനെ നമ്മളൊരു തിയറി പാർട്ടാക്കി എടുക്കുകയാണെങ്കിൽ എഡ്യൂക്കേഷൻ എപ്പോഴും അവിടെ എന്താണ്, ഒരു പ്രാക്ടിക്കൽ പാർട്ടാണ്. ഈ തിയറീസിനെയൊക്കെ ഇംപ്ലിമെൻ്റ് ചെയ്യാനുള്ള ഒരു സ്പേസാണ് എഡ്യൂക്കേഷൻ നമുക്കായിട്ട് ഒരുക്കി തരുന്നത്. അതുപോലെ ഇതില്ലെങ്കിൽ, ഫിലോസഫി ഇല്ലെങ്കിൽ അവിടെ എഡ്യൂക്കേഷൻ ഇല്ല. അതുപോലെ തന്നെ ഇത് രണ്ടും എന്താണ്, ഇൻ്റർ റിലേറ്റഡ് ആണ്. ഒന്നില്ലെങ്കിൽ മറ്റൊന്നില്ല. അങ്ങനെ തമ്മിൽ രണ്ടും, എഡ്യൂക്കേഷൻ ഇല്ലെങ്കിൽ ഫിലോസഫി ഉണ്ടായിട്ട് കാര്യമില്ല, ഫിലോസഫി ഇല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഉണ്ടായിട്ട് കാര്യമില്ല. അങ്ങനെ രണ്ടും ഇൻ്റർമിംഗിളാണ്. ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് JF റോസ്, അമേരിക്കൻ ഫിലോസഫർ ആയിട്ടുള്ള JF റോസ് പറയുകയുണ്ടായി, ഫിലോസഫി ആൻഡ് എഡ്യൂക്കേഷൻ ആർ ദ 2 sides ഓഫ് സെയിം കോയിൻ. ഒരു കോയിൻ്റെ തന്നെ 2 വശങ്ങളാണ് ഫിലോസഫിയും അതുപോലെ തന്നെ എഡ്യൂക്കേഷനും എന്നുള്ളത്. നെക്സ്റ്റ്, എഡ്യൂക്കേഷൻ ആൻഡ് സൈക്കോളജി. ഈ വേർഡ് വന്നിട്ടുള്ളത് ഗ്രീക്ക് ലാംഗ്വേജിൽ നിന്നാണ്. ഗ്രീക്കിലെ സൈക്കി ആൻഡ് ലോഗോസ്, സൈക്കി വിച്ച് മീൻസ് സോൾ, ലോഗോസ് വിച്ച് മീൻസ് സയൻസ്. അപ്പോൾ രണ്ടും കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുകയാണെങ്കിൽ സയൻസ് ഓഫ് സോൾ. ഇവിടെ ഇതിൻ്റെ ഡെഫിനേഷൻ പറയുന്നത്, ആദ്യകാലത്ത് ഇതിൻ്റെ ഡെഫിനേഷൻ എങ്ങനെയായിരുന്നു, ഇറ്റ്സ് എ സ്റ്റഡി ഓഫ് നാച്ചുറൽ ഒറിജിൻ ആൻഡ് ഡെസ്റ്റിനി ഓഫ് സോൾ. പക്ഷേ സോൾ എന്നുള്ളത് ഒരു അൺസീൻ ആയിട്ടുള്ളതായതുകൊണ്ട് തന്നെ, അതൊരു ക്വാണ്ടിറ്റേറ്റീവ് ഇമ്മെഷറബിൾ ആയിട്ടുള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ മെഷർ ചെയ്യാനോ അതുപോലെ തന്നെ അതിൻ്റെ നാച്ചുറൽ ഒറിജിൻ ഇതൊന്നും കണ്ടെത്താൻ കഴിയില്ല. അതൊരു റിസർച്ചിൻ്റെ ഭാഗമാക്കാൻ പറ്റാത്തത് കൊണ്ട് ഇതിൻ്റെ ഡെഫിനേഷൻ ഒരുപാട് മാറ്റം വന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് നിലനിൽക്കുന്ന ഡെഫിനേഷൻ ഇതാണ്, സയൻസ് ഓഫ് ബിഹേവിയർ ആൻഡ് എക്സ്പീരിയൻസസ് ഓൺ ഹ്യൂമൻ ബീയിങ്സ് എന്നുള്ള ഡെഫിനേഷനിലാണ് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത്. അത് പറഞ്ഞിട്ടുള്ളത് BF സ്കിന്നറാണ്. അപ്പോൾ ഇത് ഓർത്ത് വെക്കുക, സൈക്കോളജി ഈസ് ദ സയൻസ് ഓഫ് ബിഹേവിയർ ആൻഡ് എക്സ്പീരിയൻസസ് ഓൺ ഹ്യൂമൻ ബീയിങ്സ് പറഞ്ഞിട്ടുള്ളത് BF സ്കിന്നർ. ഒരുപാട് ഡെഫിനിഷൻസ് വേറെയുണ്ട്, ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് എഡ്യൂക്കേഷണൽ സൈക്കോളജി എന്താണെന്ന് നോക്കാം. നേരത്തെ നമ്മൾ ഫിലോസഫിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ സൈക്കോളജി എന്നുള്ളത് ഇതൊരു ബ്രാഞ്ച് ഓഫ് സൈക്കോളജിയാണ്. എഡ്യൂക്കേഷണൽ സൈക്കോളജി വിച്ച് ഈസ് ദ ബ്രാഞ്ച് ഓഫ് സൈക്കോളജി. എഡ്യൂക്കേഷണൽ ഫീൽഡിൽ സൈക്കോളജി അപ്ലൈ ചെയ്യുമ്പോഴാണ് അത് എഡ്യൂക്കേഷണൽ സൈക്കോളജി ആയിട്ട് മാറുന്നത്.
ഫോർ എക്സാമ്പിൾ, ഒരു എഡ്യൂക്കേഷണൽ സിറ്റുവേഷൻ അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ അറ്റ്മോസ്ഫിയറിൽ നമ്മൾ അവിടെയുള്ള ഹ്യൂമൻ ബിഹേവിയേഴ്സിൻ്റെ സ്റ്റഡി നടത്തുകയാണെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയും? എഡ്യൂക്കേഷണൽ സൈക്കോളജി എന്ന് പറയും. നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ഏതാണ്? സ്റ്റുഡൻസിൻ്റെ കേസിലാണ് നമ്മൾ എഡ്യൂക്കേഷണൽ സൈക്കോളജീനെ ഡിഫൈൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം സ്റ്റുഡൻസിനാണ് നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക, ടീച്ചേഴ്സിന് സെക്കൻഡ് പ്രയോറിറ്റി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് എഡ്യൂക്കേഷണൽ സൈക്കോളജി എന്നുള്ളത് പറയുകയാണെങ്കിൽ, ഒരു ക്ലാസ്സിലിരിക്കുന്ന ഒരു കുട്ടിക്ക് ആ കുട്ടിയുടെ മനോവിചാരങ്ങളും അതുപോലെ തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞു, അതിൻ്റെ ഡെഫിനേഷൻ പറയുമ്പോൾ പറഞ്ഞു സയൻസ് ഓഫ് ബിഹേവിയർ ആൻഡ് എക്സ്പീരിയൻസസ് ഓൺ ഹ്യൂമൻ ബീയിങ്സ്. ഒരു കുട്ടി, ആ കുട്ടിയുടെ എഡ്യൂക്കേഷനിലൂടെയാണ് ആ കുട്ടിക്ക് എന്ത് വരുന്നത്? കൾച്ചറൽ ഡെവലപ്മെൻ്റ് ആയാലും ബിഹേവിയറൽ ഡെവലപ്മെൻ്റ് ആണെങ്കിലും അതുപോലെ ക്യാരക്ടർ ഡെവലപ്മെൻ്റ് ആണെങ്കിലും എല്ലാം സംഭവിക്കുന്നത് ഈ ഒരു എഡ്യൂക്കേഷൻ എന്നുള്ള പ്രോസസ്സിലൂടെയാണ്. അപ്പോൾ ഒരു കുട്ടി എഡ്യൂക്കേഷൻ തുടങ്ങുന്നതും എഡ്യൂക്കേഷൻ എന്നുള്ളതിന് അവസാനമില്ല, ലൈഫ് ലോങ് നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാലും എഡ്യൂക്കേഷൻ എന്നുള്ള ഡിസിപ്ലിൻ്റെ കേസിൽ വരുമ്പോൾ അതിന് പെക്യുലർ ആയിട്ടുള്ള ഒരു എൻഡ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫോർമൽ എഡ്യൂക്കേഷൻ ഒരു എൻഡ് ഉണ്ടായിരിക്കും. ആ എഡ്യൂക്കേഷനിൽ നടക്കുന്ന ഡെവലപ്മെൻറ്റ്സിന് അതിന് സൈക്കോളജി ഭാഗമാകുന്നുണ്ട് എന്നതാണ് പറയുന്നത്. ഇങ്ങനെ ഒരു വളരെ ചുരുക്കിയിട്ട് പറയുകയാണെങ്കിൽ സൈക്കോളജി എങ്ങനെയാണ് എഡ്യൂക്കേഷൻ ഫീൽഡിനെ ബാധിക്കുന്നത്, ഹൗ ഇറ്റ് അഫക്ട്സ് എന്ന് പറയുകയാണെങ്കിൽ, ഒരു ഇൻഡിവിജ്വലിൻ്റെ ഓവറോൾ ഓൾറൗണ്ട് ഡെവലപ്മെൻ്റ് ആണ് നടക്കുന്നത് എഡ്യൂക്കേഷൻ്റെ ടൈമിൽ. അപ്പോൾ അവരുടെ പേഴ്സണാലിറ്റിയിലുള്ള ഡെവലപ്മെൻറ്റ്, അതുപോലെ തന്നെ ഒരു ലൈഫ് ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫായിരിക്കാം, അല്ലെങ്കിൽ കരിയർ ലൈഫായിരിക്കാം, മേ ബി സോഷ്യൽ ലൈഫായിരിക്കാം, എന്ത് തന്നെയായാലും ജോബ് കിട്ടിയിട്ട് ജോബിന് ശേഷം ഉണ്ടാകുന്ന അവരുടെ ആ ലൈഫായിരിക്കാം, എന്ത് തന്നെയായാലും ഏതൊരു സാഹചര്യത്തിലും അദ്ദേഹത്തിൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അദ്ദേഹത്തിനെ എലിജിബിൾ ആക്കുന്ന ആ ഒരു പ്രക്രിയയാണ് എഡ്യൂക്കേഷനിലൂടെ നടക്കുന്നത്. അതിൽ സൈക്കോളജിക്ക് വളരെ വലിയൊരു പങ്കുണ്ട്. ചാൾസ് ഇ സ്കിന്നർ എഡ്യൂക്കേഷണൽ സൈക്കോളജിയെ പറ്റി പറഞ്ഞത് ഇതാണ്: എഡ്യൂക്കേഷണൽ സൈക്കോളജി ഡീൽസ് വിത്ത് ദ ബിഹേവിയേഴ്സ് ഓഫ് ഹ്യൂമൻ ബീയിങ്സ് ഇൻ എഡ്യൂക്കേഷണൽ സിറ്റുവേഷൻസിൽ ഉണ്ടാകുന്ന ഹ്യൂമൻ ബീയിങ്സിൻ്റെ ബിഹേവിയറിനെ കുറിച്ച് പഠിക്കുന്നതാണ് എഡ്യൂക്കേഷണൽ സൈക്കോളജി എന്ന്. അതുപോലെ തന്നെ ഇ എ പീലിൻ്റെ ഡെഫിനേഷൻ ഇതായിരുന്നു. വളരെ സിമ്പിളായിട്ടുള്ള ഡെഫിനേഷനാണ്. എഡ്യൂക്കേഷണൽ സൈക്കോളജി ഈസ് ദ സയൻസ് ഓഫ് എഡ്യൂക്കേഷൻ. ഇറ്റ്സ് ഇനഫ്. ചെറിയൊരു ഡെഫിനേഷനാണ്. ഇ എ പീലാണ് പറഞ്ഞിട്ടുള്ളത്. എഡ്യൂക്കേഷണൽ സൈക്കോളജി ഈസ് ദ സയൻസ് ഓഫ് എഡ്യൂക്കേഷൻ. അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് എഡ്യൂക്കേഷൻ ആൻഡ് സോഷ്യോളജി. എഡ്യൂക്കേഷനും സോഷ്യോളജിയും തമ്മിലുള്ള ബന്ധം. സോഷ്യോളജി വിച്ച് ഈസ് ദ സയൻസ് ഓഫ് സൊസൈറ്റി അല്ലെങ്കിൽ സ്റ്റഡി ഓഫ് സൊസൈറ്റി, അതിനെയാണ് നമ്മൾ സോഷ്യോളജി എന്ന് പറയുക. ഇത് തമ്മിൽ ഇൻ്റർ റിലേറ്റഡ് ആണെന്ന് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം സോഷ്യോളജി എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ ക്ലാസ്സിലെയും കാര്യം എടുക്കുകയാണെങ്കിൽ, ഒരു സ്കൂളിൻ്റെ ഫോം പിന്നെ നോക്കാം, ആദ്യം ക്ലാസ്സിൻ്റെ ഫോം എടുക്കുകയാണെങ്കിൽ ദാറ്റ്സ് എ മിനിയേച്ചർ ഓഫ് എ സൊസൈറ്റി. ഒരു സൊസൈറ്റിയുടെ മിനിയേച്ചർ ഫോമാണ് നമ്മളെപ്പോഴും ഒരു ക്ലാസ് റൂമിൽ കാണാൻ കഴിയുന്നത്. അതിപ്പോൾ ഇങ്ങനെ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും നമ്മളുടെ ടീച്ചേഴ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരു സൊസൈറ്റിയുടെ തന്നെ ഒരു മിനിയേച്ചർ ഫോം നമുക്കൊരു സ്കൂളിലും അതുപോലെ തന്നെ ഒരു ക്ലാസ്സിലും കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് നമ്മളുടെ സൊസൈറ്റിയും എഡ്യൂക്കേഷനും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ, സൊസൈറ്റിയിൽ എപ്പോഴും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അത് എപ്പോഴും പെർമനൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒന്നല്ല, ദാറ്റ്സ് ഡൈനാമിക് ആണ്, സ്റ്റാറ്റിക് ആയിട്ട് നിൽക്കില്ല. എപ്പോഴും അതിൽ എവർ ചേഞ്ചിങ് ആയിട്ട് മാറ്റം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന ഒന്നാണ് സൊസൈറ്റി എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് സൊസൈറ്റിയിൽ എത്രത്തോളം മാറ്റം വരുന്നുണ്ടോ അതിനനുസരിച്ചിട്ടുള്ള മാറ്റം എഡ്യൂക്കേഷനിലും വരും. എല്ലാ ഫീൽഡിലും വരും, അതുപോലെ തന്നെ എഡ്യൂക്കേഷനിലും വരും. എഡ്യൂക്കേഷനും അതിനനുസരിച്ച് മാറേണ്ടി വരും. സൊസൈറ്റി എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടായിരിക്കും എഡ്യൂക്കേഷൻ എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടായിരിക്കും സൊസൈറ്റിയും ഉള്ളത്. തമ്മിൽ എപ്പോഴും ഇൻ്റർ റിലേറ്റഡ് ആണ്. സൊസൈറ്റിയിൽ നല്ല എഡ്യൂക്കേഷനുള്ള സൊസൈറ്റി ആണെങ്കിൽ അവരുടെ ആ ഒരു ബിഹേവിയറും അവരുടെ ആ ഒരു സ്റ്റൈലും എല്ലാം, അവരുടെ ആ ഒരു ഇൻഫ്രാസ്ട്രക്ചറൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ സൊസൈറ്റി എങ്ങനെയാണോ അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് എഡ്യൂക്കേഷനിലും നമുക്ക് കാണാൻ കഴിയും. ആദ്യമായിട്ട് ഈ ഒരു സോഷ്യോളജിക്കൽ അപ്രോച്ച് എഡ്യൂക്കേഷനിൽ നടത്തിയത് എമിലി ഡർക്കീമാണ് ആദ്യമായിട്ട് ഇങ്ങനൊരു സോഷ്യോളജിക്കൽ അപ്രോച്ച് എഡ്യൂക്കേഷനിൽ നടത്തിയത്. ദെൻ അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് എഡ്യൂക്കേഷൻ ആൻഡ് ആന്ത്രോപോളജി എന്ന് പറയുമ്പോൾ അതിൻ്റെ വേർഡ് മീനിങ് ആന്ത്രോപോസ് വിച്ച് മീൻസ് മാൻ,
ആൻഡ് ലോഗോസ് സ്റ്റഡി. അപ്പോൾ ആന്ത്രോപോസ് ആൻഡ് ലോഗോസ് രണ്ടും കൂടി ചേർത്ത് വായിക്കുമ്പോൾ ആന്ത്രോപോളജി, ദാറ്റ് സ്റ്റഡി ഓഫ് മാൻകൈൻഡ്, മനുഷ്യവംശത്തിനെ പറ്റി പഠിക്കുന്നതിനെയാണ് നമ്മൾ ആന്ത്രോപോളജി എന്ന് പറയാം. ആന്ത്രോപോളജി ഒരുപാട് തരത്തിലുണ്ട്. അത് ഫിസിക്കൽ ആന്ത്രോപോളജി ഉണ്ട്, കൾച്ചറൽ ആന്ത്രോപോളജി ഉണ്ട്, ലിംഗ്വിസ്റ്റിക് ആന്ത്രോപോളജി ഉണ്ട്, അതുപോലെ പിന്നെ നമ്മുടെ ആർക്കിയോളജി, ഇതെല്ലാം ആന്ത്രോപോളജിയിൽ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതും എഡ്യൂക്കേഷനുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കാം. ആന്ത്രോപോളജി എന്ന് പറയുമ്പോൾ ഫസ്റ്റ് കൾച്ചറൽ ആന്ത്രോപോളജി എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ കൾച്ചറും അതുപോലെ തന്നെ നമ്മുടെ മുൻപത്തെ കൾച്ചറും തമ്മിലുള്ള വ്യത്യാസം, എത്രത്തോളം ഡെവലപ്മെൻറ്റ് അതിൽ വന്നിട്ടുണ്ട് എന്നറിയണമെങ്കിൽ നമുക്ക് ആന്ത്രോപോളജിയുടെ സഹായം വേണ്ടി വരും. പാസ്റ്റും അതുപോലെ കൾച്ചറൽ ഡെവലപ്മെൻറ്റ് ഇൻ പാസ്റ്റ് ആൻഡ് പ്രസൻറ്റ്, അതിൻ്റെ കമ്പാരിസൺ നടത്തണമെങ്കിൽ നമുക്ക് എന്ത് വേണ്ടി വരും? നമുക്ക് ആന്ത്രോപോളജിയുടെ സഹായം തേടേണ്ടി വരും. അതുപോലെ തന്നെ എഡ്യൂക്കേഷനിലൂടെയാണ് നമുക്ക് നമ്മുടെ കൾച്ചറൽ ഡെവലപ്മെൻറ്റ് എത്രത്തോളം എത്തി നിൽക്കുന്നു, അത് എത്രത്തോളം ഉണ്ട്, കൾച്ചറൽ ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ടോ എന്നെല്ലാം അറിയുന്നത് ത്രൂ എഡ്യൂക്കേഷനാണ്. അപ്പോൾ ഇവിടെ എഡ്യൂക്കേഷനും അതുപോലെ തന്നെ ആന്ത്രോപോളജിയും തമ്മിൽ വളരെ നല്ല ഒരു ബന്ധമുണ്ട്. അതുപോലെ തന്നെ എഡ്യൂക്കേഷനിലൂടെ തന്നെയാണ് നമുക്ക് ഒരുപാട് കൾച്ചേഴ്സ് നമുക്ക് അറിയുന്നുണ്ട്. ഒരുപാട് പല ലൈഫ് സ്റ്റൈലിൽ പല ജോഗ്രഫിയിൽ ജീവിക്കുന്ന ആൾക്കാരുടെ കൾച്ചേഴ്സ്, അവരുടെ ലൈഫ് സ്റ്റൈൽ, അവരുടെ കസ്റ്റം, അവരുടെ ഓരോ ട്രൈബ്സിൻ്റെയും അവരുടെ കൾച്ചേഴ്സും എല്ലാം കസ്റ്റംസും എല്ലാം നമുക്ക് അറിയാൻ കഴിയുന്നത് ത്രൂ എഡ്യൂക്കേഷനിലൂടെയാണ്. ഇത് മാത്രമല്ല, എഡ്യൂക്കേഷനും ആന്ത്രോപോളജിയും തമ്മിലുള്ള ബന്ധം, ഈ ഒരു കൾച്ചറിൻ്റെ ഒറിജിൻ ആയാലും അതിൻ്റെ ഡെവലപ്മെൻ്റ് ആയാലും അതറിയണമെങ്കിൽ ത്രൂ എഡ്യൂക്കേഷനാണ്, വിത്ത് ദ ഹെൽപ്പ് ഓഫ് ആന്ത്രോപോളജി. അതുപോലെ തന്നെ അവരൊക്കെ എത്രത്തോളം പ്രോബ്ലംസ് ഫേസ് ചെയ്തിട്ടുണ്ട്, അത് പാസ്റ്റിലായാലും പ്രസൻറ്റിലായാലും എത്രത്തോളം പ്രോബ്ലംസ് ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട് എന്നെല്ലാം അറിയുന്നത് വിത്ത് ദ ഹെൽപ്പ് ഓഫ് ആന്ത്രോപോളജി ത്രൂ ഹിസ്റ്ററിയാണ് ഇതിൻ്റെയൊക്കെ പ്രൈമറി റെക്കോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം അറിയുന്നത് ഏതിലൂടെയാണ്? എഡ്യൂക്കേഷനും അതുപോലെ ആന്ത്രോപോളജിയും കൂടി ചേരുന്ന സന്ദർഭത്തിലാണ് ഇതെല്ലാം നമുക്ക് അറിയാൻ കഴിയുന്നത് എന്ന് പറയാം. അപ്പോൾ പിന്നീട് വരുന്ന കൾച്ചറൽ ആന്ത്രോപോളജി അല്ലാതെ ഫിസിക്കൽ ആന്ത്രോപോളജി എന്ന് പറയുമ്പോൾ നമ്മളുടെ മനുഷ്യവംശം ഉണ്ടായ അവരുടെ എവല്യൂഷൻ ഓഫ് ഹ്യൂമൻ ബീയിങ്സിനെ പറ്റി പഠിക്കുന്ന, ഫിസിക്കൽ ഫീച്ചേഴ്സിനെ പറ്റി പഠിക്കുന്നതാണ് ഫിസിക്കൽ ആന്ത്രോപോളജി. അപ്പോൾ നമുക്ക് ബയോളജിക്കൽ ലെവലിലൊക്കെ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് അത് സഹായിക്കപ്പെടുന്നുണ്ട്. ആ ഒരു എഡ്യൂക്കേഷണൽ ഫീൽഡിൽ ആന്ത്രോപോളജി അങ്ങനെ സഹായിക്കുന്നുണ്ട്. അടുത്തതായിട്ട് ലിംഗ്വിസ്റ്റിക് ആന്ത്രോപോളജി, അത് നമ്മുടെ എവല്യൂഷൻ ഓഫ് ലാംഗ്വേജ്, എവല്യൂഷൻ ഓഫ് കമ്മ്യൂണിക്കേഷൻ, എങ്ങനെയാണ് കമ്മ്യൂണിക്കേഷൻ തുടങ്ങിയത്, എങ്ങനെയാണ് ലാംഗ്വേജ് ആന്ത്രോപോളജി നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഇനി ആർക്കിയോളജി, എത്നോളജി, അങ്ങനെ ഒരുപാട് തരത്തിൽ ആന്ത്രോപോളജി നമ്മളെ എഡ്യൂക്കേഷനിൽ സഹായിക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് പൊളിറ്റിക്സ് ആണ്. എഡ്യൂക്കേഷൻ ആൻഡ് പൊളിറ്റിക്സ്. നമുക്കറിയാം, ഒരു ജിയോഗ്രഫിക്കൽ ഏരിയയിൽ നമുക്കൊരു ഡെമോക്രാറ്റിക് കൺട്രിയാണ് നമ്മളാണ് തിരഞ്ഞെടുക്കുന്നത്. ആര് വേണം നമ്മളെ ഭരിക്കണം, ആര് നമ്മളുടെ ഹെഡായിരിക്കണം എന്ന്, ആര് നമ്മളെ അഡ്മിനിസ്ട്രേറ്റ് ചെയ്യണം എന്ന് നമ്മൾ തീരുമാനിക്കുന്നത് നമ്മളാണ്. വി ദ പീപ്പിൾ ആർ ഡിസൈഡിങ്. ആരാണ് നമ്മളെ ഭരിക്കേണ്ടത്, റൂൾ ചെയ്യേണ്ടത് നമ്മൾ തീരുമാനിക്കുകയാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരാണോ മെജോറിറ്റി ഉള്ളത്, മെജോറിറ്റി ഉള്ളതെന്ന് പറയുമ്പോൾ ന്യൂനപക്ഷമല്ല, ഭൂരിപക്ഷം ആരുണ്ടോ അവരാണ് ഭരിക്കുന്നത് ഇപ്പോഴും, അല്ലേ? നമ്മളുടെ ഒരു ജോഗ്രഫിക്കൽ ഏരിയയിൽ നോക്കുകയാണെങ്കിൽ നമ്പർ ഓഫ് പീപ്പിൾ, ഏത് കാറ്റഗറിയിലുള്ള പീപ്പിളാണോ കൂടുതലുള്ളത്, ഫോർ എക്സാമ്പിൾ പാകിസ്ഥാനിൽ എടുക്കുകയാണെങ്കിൽ അവിടെ ഇസ്ലാംസ് ആണ് കൂടുതലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ റൂളിംഗ് സിസ്റ്റം എന്ന് പറയുമ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കും. അതുപോലെ തന്നെ ഭൂട്ടാനിൽ നോക്കുമ്പോൾ വേറൊരു തരത്തിലായിരിക്കും. അപ്പോൾ എവിടെയാണോ മെജോറിറ്റി ഓഫ് പീപ്പിൾ, പവർ എവിടെയാണോ ഉള്ളത്, ആ ഒരു പവർ കിട്ടുന്നത് എങ്ങനെയാണ്? ഈ ഒരു മെജോറിറ്റി വഴിയാണ്. മെജോറിറ്റിക്ക് വേണ്ടിയിട്ടാണ് അവിടെ റൂളിംഗ് നടക്കുന്നത് എന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഡെമോക്രാറ്റിക് കൺട്രിയാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഒരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് തന്നെ നമ്മളാണ് തീരുമാനിക്കേണ്ടത്. വി ആർ ഹാൻഡ് ഓവറിങ് ദ പവർ. നമ്മളാണ് ഹാൻഡ് ഓവർ ചെയ്യുന്നത് പവർ. നമ്മളെ അഡ്മിനിസ്ട്രേറ്റ് ചെയ്യണം എന്ന തീരുമാനം നമ്മളാണ് എടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും എഡ്യൂക്കേറ്റഡ് ആകണം എന്നുള്ളത് നിർബന്ധമാണ്. കാരണം നമ്മൾ അറിഞ്ഞിരിക്കണം നമ്മളെ ആര് ഭരിക്കണം, അവർ ഭരിച്ചാൽ എങ്ങനെ ഉണ്ടാകും, എന്താണ് പരിണിത ഫലം എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നമ്മളുടെ ഓരോ വോട്ടും വേസ്റ്റ് ആവാതെ നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതും അതുപോലെ പൊളിറ്റിക്സും എഡ്യൂക്കേഷനും തമ്മിലുള്ള ബന്ധം വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിന് അടിസ്ഥാനപരമായിട്ട് വരുന്ന റോൾ പീസ് ആൻഡ് പ്രോപ്പർ ഡെവലപ്മെൻറ്റ്. എപ്പോഴും വളരെ സമാധാനപരമായിട്ടും അതുപോലെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് വേണമെങ്കിൽ എഡ്യൂക്കേഷനിൽ പൊളിറ്റിക്സും വേണം, പൊളിറ്റിക്സിൽ എഡ്യൂക്കേഷനും വേണം.
അല്ലെങ്കിൽ ഇത് ഇംപ്രോപ്പറും ആയിരിക്കും. അതുപോലെ തന്നെ ഇംപ്രോപ്പർ ഡെവലപ്മെൻറ്റിന് പകരം അവിടെ നേരെ തിരിഞ്ഞ് വൈസ് വേഴ്സ സംഭവിക്കും. അതുപോലെ സൊസൈറ്റി മെയിൻറ്റെയിൻ എക്സ്റ്റേണലി ആൻഡ് ഇൻറ്റേർണലി. ഒരു ആഭ്യന്തരമായിട്ടാണെങ്കിലും ആഗോള തരത്തിലാണെങ്കിലും ഏത് തരത്തിലും ഒരു എന്തുണ്ടാവണം, സൊസൈറ്റി മെയിൻറ്റെയിൻ ചെയ്യണം, സൊസൈറ്റൽ ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യണം. അതിന് എഡ്യൂക്കേഷനും പൊളിറ്റിക്സും തമ്മിലുള്ള ബന്ധം വളരെ അനിവാര്യമാണ്. ദെൻ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഡെവലപ്മെൻറ്റ് ഇവിടെ വരുന്നത് നമ്മൾ വോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ തീരുമാനമെടുക്കേണ്ടവരുടെ മെൻറ്റാലിറ്റി, അതുപോലെ തന്നെ അവിടെ ഭരിക്കുന്നവരുടെ മെൻറ്റാലിറ്റി, അവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസ്, ഇതെല്ലാം ഇതിൽ ബാധിക്കപ്പെടുന്നുണ്ട്. സോ ഇതാണ് എഡ്യൂക്കേഷൻ ആൻഡ് പൊളിറ്റിക്സ് തമ്മിലുള്ള ബന്ധം. ഇനി നമുക്ക് നോക്കാനുള്ളത് എഡ്യൂക്കേഷൻ ആൻഡ് ഹിസ്റ്ററിയാണ്. നേരത്തെ ആന്ത്രോപോളജിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കൾച്ചറിലും നമ്മളുടെ എല്ലാ തരത്തിലും ലൈഫ് സ്റ്റൈലിലായാലും എഡ്യൂക്കേഷൻ ഫീൽഡിലായാലും എവിടെയാണെങ്കിലും മാറ്റങ്ങൾ വരുന്നത് അറിയണമെങ്കിൽ, ചേഞ്ചസ് എന്ന് പറയുമ്പോൾ അത് മേ ബി ഡെവലപ്മെൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഡിവാസ്റ്റേഷൻ ആയിരിക്കാം, എന്ത് തന്നെ ആയാലും അത് തിരിച്ചറിയണമെങ്കിൽ നമുക്ക് ഒരു ഹിസ്റ്ററിക്കൽ റെക്കോർഡ് ആവശ്യമാണ്. അപ്പോൾ ആ ഒരു ഹിസ്റ്ററിക്കൽ റെക്കോർഡിലൂടെ നമുക്ക് ആ ഒരു വിവരം കിട്ടണമെങ്കിൽ ത്രൂ എഡ്യൂക്കേഷനിലൂടെ മാത്രമേ നമുക്കത് സാധ്യമാകുകയുള്ളൂ. അത് എഡ്യൂക്കേഷണൽ ഫീൽഡിൽ വെച്ച് നോക്കുകയാണെങ്കിൽ, എഡ്യൂക്കേഷണൽ ഫീൽഡിൽ മുൻപത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം പോലെ അല്ല ഇന്നത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം. ആ ഒരു സിസ്റ്റത്തിൽ വരുന്ന മാറ്റം, ആ ഒരു മാറ്റം കൊണ്ടുവരണമെങ്കിൽ ഇനി എത്രത്തോളം ഡെവലപ്മെൻറ്റ് കൊണ്ടുവരണം എന്നതെല്ലാം തീരുമാനിക്കുന്നത് നമ്മുടെ പാസ്റ്റ് റെക്കോർഡ്സ് വെച്ചിട്ടാണ്. അത് നമ്മൾ ത്രൂ ഹിസ്റ്ററിയിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കുക, എത്രത്തോളം മാറ്റം വരുത്തണം എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതാണ് ഹിസ്റ്ററിയും അതുപോലെ തന്നെ എഡ്യൂക്കേഷനും തമ്മിലുള്ള ബന്ധം. ഇതോടെ ഇൻ്റർഡിസിപ്ലിനറി നാച്ചർ ഓഫ് എഡ്യൂക്കേഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സോ സീ വിത്ത് നെക്സ്റ്റ് വീഡിയോ. താങ്ക് യു.